ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ക്യാരറ്റ് ആൻഡ് ഡേറ്റ്സ് കേക്കിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടി 200 ഗ്രാം ക്യാരറ്റ്, 200 ഗ്രാം ഡേറ്റ്സ്, കട്ട് ഡേറ്റ്സ് ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ 30 ഗ്രാം കാഷ്യൂ. അതിനുശേഷം 100 ഗ്രാം മൈദയിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു നുള്ളു ഉപ്പ്, 1 ടീസ്പൂൺ മസാലയിലേക്ക് എടുത്തിരിക്കുന്നത് ജാതിക്കയുടെ കുരു, ഗ്രാമ്പു, കറുകപ്പട്ട. പിന്നെ 8 ഇഞ്ചിൻ്റെ മോൾഡിലാണ് ഞാൻ ബേക്ക് ചെയ്തിരിക്കുന്നത്. മോൾഡ് നന്നായിട്ട് ഓയിൽ ഗ്രീസ് ചെയ്തതിന് ശേഷം സൈഡിലും അടിയിലുമായിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. ബട്ടർ പേപ്പർ ഇല്ല എന്നുണ്ടെങ്കിൽ മൈദ തൂവി കൊടുത്താലും മതി. 200 ഗ്രാം ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ 200 ഗ്രാം ഡേറ്റ്സ്, കട്ട് ഡേറ്റ്സ് ഇട്ട് കൊടുക്കുക. മിക്ക ഷോപ്പുകളിലും ഇപ്പോൾ കട്ട് ചെയ്ത ഡേറ്റ്സ് കിട്ടാനുണ്ട്, അതായിരിക്കും നമുക്ക് എളുപ്പവും. പിന്നെ 200 ഗ്രാം ഷുഗർ, അത് പൊടിച്ചിട്ട് വേണം ഇതിൽ ഇട്ട് കൊടുക്കാൻ. പിന്നെ 4 എഗ്ഗ് ലോ സ്പീഡിൽ എന്നിട്ട് ബീറ്റ് ചെയ്യുക. നമുക്ക് പതഞ്ഞ് വരാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യാൻ മാത്രമേ പാടുള്ളൂ. അപ്പോൾ ക്യാരറ്റിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി നല്ല സ്മൂത്തി ആയിട്ട് വരും. കാരമലിന് പകരം ഞാൻ കാരമൽ കളറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ 1 ടീസ്പൂൺ വാനില എസൻസ് ഇട്ട് കൊടുക്കുക. പിന്നെ 1 കപ്പ് ഓയിൽ, അത് 200 ഗ്രാം ഓയിൽ ഉണ്ടാവും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം 1 ബൈ 1 ആയിട്ട് മൈദ ഇട്ട് കൊടുക്കുക. മൈദ ഇട്ടതിന് ശേഷം ബീറ്റ് ചെയ്യാൻ പാടില്ല, അധികം ബീറ്റ് ചെയ്യാൻ പാടില്ല, ബാറ്റർ താന്നു പോവും. -180°C 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം 160°C 1 മണിക്കൂറാണ് എനിക്ക് ബേക്ക് ചെയ്യാൻ ടൈം എടുത്തിരിക്കുന്നത്. ഒരു 40 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം
ഓവൻ തുറന്ന് അതിൻ്റെ മേലെ കാഷ്യൂ നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല സ്പോഞ്ചി ആയിട്ട് വന്നിട്ടുണ്ട് നമ്മളുടെ ഈ കേക്ക്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് 1.100 വരുന്നത്. അപ്പോൾ 1 kg മെഷർമെൻ്റ് ആണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പോൾ 1 kg മെഷർമെൻറ്റിൽ ആർക്ക് വേണമെങ്കിലും ഈ റെസിപ്പി ചെയ്ത് നോക്കാവുന്നതാണ്. നല്ല സ്പോഞ്ചി ആയിട്ട് വന്നിട്ടുണ്ട് നമ്മളുടെ കേക്ക്. അടിയിൽ നിന്ന് ബട്ടർ പേപ്പർ എടുക്കാൻ മറന്ന കാരണം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ആർക്കും ഈ റെസിപ്പി ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസുകളുമായി നമുക്ക് ഇനിയും കാണാം. Thank you for watching.